പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുത്തശ്ശിക്കഥകളും കഥയും ചെറുകഥയും കവിതയും നോവലും മറ്റ് സാഹിത്യവും അതുപോലെ തന്നെ സിനിമയുമൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് പ്രണയം എന്ന് പറയുന്ന വികാരം അതിൻ്റെ സാഫല്യത്തിലെത്തുന്നത് വിവാഹത്തോടെയാണ്. നമുക്കറിയാം, മുത്തശ്ശിക്കഥകൾ അവസാനിക്കുന്നത് രാജകുമാരനും രാജകുമാരിയും വിവാഹം കഴിഞ്ഞു ഒരുമിച്ച് സുഖമായി ജീവിച്ചു എന്ന് പറയുന്നിടത്താണ് ഒരുവിധപ്പെട്ട എല്ലാ മുത്തശ്ശിക്കഥകളും അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാഹിത്യവും കലയുമൊക്കെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് പ്രണയത്തിൻ്റെ സഫലത അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ സാർത്ഥകത വിവാഹത്തിലാണ്. കാമുകനും കാമുകിയും ഒരുമിച്ച് ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാൻ തുടങ്ങുന്നിടത്താണ് പ്രണയം സാർത്ഥകമാകുന്നു എന്നാണ് ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ, അന്വേഷണങ്ങളിൽ പ്രണയം അത്തരത്തിൽപ്പെട്ട ഒന്നല്ല. അത് ഒരു എക്സ്റ്റൻഷനാണ്, തുടർച്ചയാണ്. ശരീരത്തിനുമപ്പുറം ആത്മാവുകളിലും തുടരുന്ന ഒരു പ്രക്രിയയായിട്ടാണ് എനിക്ക് അത് ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, തിരകൾ, കടലിൻ്റെ തിരകൾ നിരന്തരം കരയെ തൊടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും തിരകൾ കരയുമായി ലയിച്ചു ചേരുന്നില്ല. കരയിൽ പോയി കരയെ എന്നും നനയ്ക്കുന്നു, നിരന്തരം കരയെ നനച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഒരിക്കലും തിരകൾ കരയിൽ നിൽക്കുന്നില്ല, തിരകൾ തീരത്ത് നിൽക്കുന്നില്ല. തീരത്തെ നിരന്തരം നനച്ചുകൊണ്ട് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും മറ്റൊരു തിരയായി തീരത്തിനെ തേടി വരിക തന്നെ ചെയ്യുന്നു. അതുപോലെ നിതാന്തമായ ഒരു തുടർച്ചയാണ് പ്രണയം. ദയവ് ചെയ്ത് പ്രണയമെന്ന് പറയുന്ന അത്യുദാത്തമായ ഒരു ഭാവസങ്കല്പം അല്ലെങ്കിൽ ഒരു വൈകാരിക തലം, അതിനെ ജീവിതമെന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വിവാഹമെന്ന് പറയുന്ന എഗ്രിമെൻ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സമ്പ്രദായത്തിനകത്ത്, ഒരു സെമിട്രിക് സിസ്റ്റത്തിനകത്ത് തളച്ചിടാതിരിക്കുക. അപ്പോൾ തന്നെ നമ്മൾ പരമാവധി സ്വതന്ത്രരായി എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയും. പ്രണയം വിവാഹത്തോടെ സാർത്ഥകമാകുന്ന ഒന്നല്ല. അതിനും അപ്പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാവതലം, വൈകാരിക തലം അതിനുണ്ട്. പ്രണയത്തിൻ്റെ അവസാന വാക്കല്ല വിവാഹം. ഇന്നലെകളിൽ നമ്മളെ പറഞ്ഞു പറ്റിച്ച കഥകളെയും കവിതകളെയും സിനിമകളെയും ഒക്കെ വെറുതെ വിടുക. നിങ്ങൾ യാതൊരു കരാറുമില്ലാതെ പ്രണയിച്ചു കൊണ്ടേയിരിക്കുക, ശരീരത്തിനപ്പുറത്തേക്ക്, ആത്മാവുകളിലേക്ക്. താങ്ക് യു.